ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഗൃണമോചന നരസിംഹ സ്തോത്രത്തെക്കുറിച്ചാണ്. ഗൃണം എന്ന് കേൾക്കുമ്പോഴേ ഗണം എന്ന് പറഞ്ഞാൽ കടമാണ്. കടമില്ലാത്തവരായി വളരെ കുറച്ച് പേരെയാണ് ഇന്നുള്ളൂ. കടങ്ങളില്ലാതിരിക്കാനാണ് ഏവരും ശ്രമിക്കുന്നതും. അതിന് ഈ സ്തോത്രം ജപിച്ചാൽ ഒരു പരിഹാരമാവുമോ? വിഡ്ഢിത്തമാണോ പറയുന്നത്? അങ്ങനെ ചിന്തിക്കേണ്ട. നമ്മൾ ദൈവത്തിന് മുന്നിൽ പ്രാർത്ഥിക്കാറുണ്ട്, സ്തോത്രങ്ങൾ ജപിക്കാറുണ്ട്. ഈ സ്തോത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് നേരായ വഴി ഭഗവാൻ കാണിച്ചു തരും. കടങ്ങൾ മാറിക്കിട്ടാനുള്ള വഴി ഭഗവാൻ കാണിച്ചു തരും. അങ്ങനെ മനസ്സിൽ വിശ്വസിച്ച് ഈ സ്തോത്രം ജപിച്ചു നോക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി തുറന്നു കിട്ടാതിരിക്കില്ല. സ്തോത്രത്തിൻ്റെ ഫലശ്രുതിയിൽ പറയുന്നതാണ്, ഏതൊരാളാണോ നരസിംഹമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ സ്തോത്രം നിത്യവും ജപിക്കുന്നത്, അവർക്ക് കടങ്ങളെല്ലാം തീർന്നു കിട്ടുകയും ധനം ഉണ്ടാവുകയും ചെയ്യും എന്നാണ് സ്തോത്രത്തിൻ്റെ ഫലശ്രുതിയിൽ തന്നെ പറയുന്നത്. ഇവ കൂടാതെ ശത്രുക്കൾ, രോഗങ്ങൾ എന്നിവ മൂലമുണ്ടാകുന്ന ക്ലേശങ്ങൾ ശമിക്കുന്നു. ഗ്രഹങ്ങളുടെ പീഡകളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. തൊഴിൽ രംഗത്ത് ഉയർച്ചയും കിട്ടുന്നു. ഭക്തവത്സലനും ക്ഷിപ്രപ്രസാദിയുമായ നരസിംഹമൂർത്തിയെ ജപിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം ത്രിസന്ധ്യാനേരമാണ്. ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച സമയമാണ് ത്രിസന്ധ്യാനേരം. നരസിംഹമൂർത്തിയെയും ലക്ഷ്മി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിത്യവും സന്ധ്യാനേരത്ത് ഈ സ്തോത്രം ജപിക്കൂ. ഓം നമോ നാരായണായ. ദേവതാകാര്യസിദ്ധ്യർത്ഥം സഭാസ്തംഭസമുദ്ഭവം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഗൃണമുക്തയേ. ലക്ഷ്മ്യാലിംഗിതവാമാംഗം ഭക്താനാം വരദായകം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഗൃണമുക്തയേ. ആന്ധ്രമാലാധരം ശംഖചക്രാബ്ജായുധധാരിണം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഗൃണമുക്തയേ. സ്മരണാ സർവപാപഘ്നം കടൂർജവിഷനാശനം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഗൃണമുക്തയേ. സിംഹനാദേന മഹദാദിഗ്ധദന്തീ ഭയനാശനം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഗൃണമുക്തയേ. കോടിസൂര്യപ്രതീകാശം ആഭിചാരികനാശനം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഗൃണമുക്തയേ. പ്രഹ്ലാദവരദം ശ്രീശം ദൈത്യേശ്വരവിതാരണം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഗൃണമുക്തയേ. ക്രൂരൈഗ്രഹൈ പീഡിതാനാം ഭക്താനാം അഭയപ്രദം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഗൃണമുക്തയേ. വേദവേദാന്തയജ്ഞേശ്വരം ബ്രഹ്മരുദ്രാദിവന്ദിതം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഗൃണമുക്തയേ. യായിദം പടതേ നിത്യം ഗൃണമോചനസഞ്ചിതം അരുണീ ജായതേ സദ്യോ ധനം ശീഘ്രമാപ്നുയാത്.